أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم السلام عليكم ورحمة الله. أهلا وسهلا. كيف أنتم؟ بخير؟ طيب؟ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓക്കെ, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് ഇന്ന് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സാർ ഒരു ചെറിയ ടാസ്ക് തരും. സാറ് ഇവിടെ ഹയവാനിൻ്റെയും തുയൂറിൻ്റെയും വോയിസ് കേൾപ്പിക്കും, ശബ്ദം. നിങ്ങളത് ഏതാണ് ഹയവാൻ എന്നും ഏതാണ് തുയൂർ എന്നും പറഞ്ഞു തരണം. റെഡിയാണോ? ഓക്കെ. കേട്ടില്ല എല്ലാവരും? ഹയവാനാണോ തുയൂറാണോ? ഹയവാനാണല്ലേ? എങ്കിൽ പറഞ്ഞേ ഏതാണ്? നമ്മൾ മഴ പെയ്യുന്ന സമയത്തൊക്കെയാണ് ഈ ശബ്ദം കൂടുതലായിട്ട് കേൾക്കാറുള്ളത്. മുംതാസ്. സുമ്മ ഓക്കെ. ഏതാണ്? തുയൂറാണോ ഹയവാനാണോ? തുയൂറാണല്ലേ. ഏത്? ആകാശത്തിലൂടെ ഉയർന്നു പറക്കുന്ന, നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? സ്വക്കറുൻ. അയവാ, അടിപൊളിയായിട്ട് പറയുന്നുണ്ടല്ലോ. സ്വക്കറുൻ ലിഫ്ദിഉൻ. ലിഫ്ദിഉൻ സ്വക്കറുൻ. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാം. നിങ്ങൾ രണ്ടും പറഞ്ഞ്, സ്വക്കറും പറഞ്ഞ് ലിഫ്ദിയും പറഞ്ഞ്, നമുക്കൊന്ന് നോക്കിയാലോ അത് തന്നെയാണോ സ്വക്കറിൻ്റെയും ലിഫ്ദിൻ്റെയും ശബ്ദമെന്ന്? ലിഫ്ദി. ഓക്കെ, സ്വക്കറുൻ. അയവാ, അപ്പോൾ കറക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ? അപ്പം സാറിന് നല്ല സന്തോഷമായി. ഇതുപോലെ പെട്ടെന്ന് ആൻസർ പറയണം. എങ്കിൽ നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇന്ന് നമുക്ക് ത്വബില് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളെ സ്കൂളിലും നിങ്ങളെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലോ ത്വബില്. വെരി ഗുഡ്. ത്വബിലുൻ. എങ്കിലും ഒന്ന് എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നമുക്കൊന്ന് ത്വബിലൊന്ന് കൊട്ടി നോക്കിയാലോ? സാറെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. സാറെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? കൊട്ടണം. ഓക്കെ, റെഡി, സ്റ്റാർട്ട്. ത്വബിലാണ്. ഡും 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 ഡും. പോരാ, ഒരു സൗണ്ട്, ഒരു എനർജി വന്നില്ല നിങ്ങളെ. ഒന്നുകൂടി. റെഡി, സ്റ്റാർട്ട്. ത്വബിലാണ്, നല്ല എനർജറ്റിക്കില്. ഡും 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 ഡും. അയവാ, ഉഷാറായിട്ടുണ്ട്. ത്വബിലുൻ. ഒന്ന് പറഞ്ഞേ. ത്വബിലുൻ. ത്വബിലുൻ ഞാനീ ചെണ്ട. നമ്മൾ പാട്ടൊക്കെ പഠിച്ചിട്ടില്ലേ? ചെണ്ടയ്ക്ക് ഒരു കൊട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ. ത്വബിലുൻ ഞാനീ ചെണ്ട. മൻ ഹാദ? സൊബിയല്ല. സൊബി ചെറിയ വാവയാണ്. ഇത് നിങ്ങളെപ്പോലെയുള്ള ത്വിഫ്ലാണ്. ത്വിഫ്ല്. നിങ്ങളെപ്പോലെയുള്ള ഒരു കുട്ടിയാണ് ത്വിഫ്ലുൻ. ഒന്ന് പറഞ്ഞേ. ത്വിഫ്ലുൻ. അയവാ. ഇനി നമുക്ക് കുറച്ച് തൂബ് ഉപയോഗിച്ച് ബൈത്ത് ഉണ്ടാക്കിയാലോ? ബൈത്ത്.
ബൈത്ത് ഉണ്ടാക്കണമെങ്കിൽ നിർമ്മിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തൂബിന് ഉപയോഗിക്കാറില്ലേ? ആ, ഇഷ്ടിക, കല്ലുകൾ, ബ്രിക്സൊക്കെ. ആ, തൂബ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വീട് നിർമ്മിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ സാറ് കൂടെ ഒന്ന് നമുക്ക് ഈ 3 കലിമത്തുകൾ ഒന്ന് പറഞ്ഞു നോക്കാം. ത്വബലുൻ, ഡും ഡും. ത്വിഫ്ലുൻ, അയവാ. തൂബുൻ, ബ്രിക്സ്. ത്വബലുൻ, ത്വിഫ്ലുൻ, തൂബുൻ. ത്വബലുൻ, ത്വിഫ്ലുൻ, തൂബുൻ. എങ്കിലേ ഈ 3 കലിമത്തുകളിലും വന്നിട്ടുള്ള ആ ഹർഫ് ഏതാ? 3ലും ആ ഹർഫ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ത്വബിലുണ്ട്, ത്വിഫ്ലിലുണ്ട്, തൂബിലുമുണ്ട്. ഏതാണ്? സർ കാർഡ് കാണിക്കാം, പക്ഷേ അത് ആ ഹർഫ് എന്നാണോ എന്ന് നിങ്ങളൊന്ന് നോക്കണേ. ഹർഫ് അതെന്നാണോ? ത്വ, ത്വി, തു. ഒന്ന് പറഞ്ഞേ. ത്വ, ത്വബലുൻ, ത്വി, ത്വിഫ്ലുൻ, തു, തൂബുൻ. അയവാ. അപ്പോൾ 3 കലിമത്തുകളിലും വന്നിട്ടുള്ള ഹർഫാണ് ത്വ. ത്വ ഫത്ഹ ത്വ, ത്വ കസ്റ ത്വി, ത്വ വമ്മ തു. ഓക്കെ, എങ്കിലും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെ പോയിരുന്നു? കാട്ടിലൊക്കെ പോയിരുന്നു അല്ലേ? അപ്പോൾ കാട്ടിൽ പോയപ്പോൾ നമ്മൾ ലൊബീനെ കണ്ടിട്ടില്ലേനോ? ലൊബീൻ. നിങ്ങളൊക്കെ ടൂറ് പോകുന്ന സമയത്ത് സൂലൊക്കെ ടൂറ് പോയപ്പോൾ ലൊബീനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. കുറേ ലൊബീൻ ഉണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ലൊബിയെ. മാൻകുട്ടി, മാൻകിടാവിനാണ് നമ്മൾ ലൊബിയെ എന്ന് പറയുന്നത്. ലൊബിയുൻ. അയ്യോ, എങ്കിലേ നിങ്ങൾ ഈ കുതിരകളൊക്കെ ഓടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന് നോക്കിക്കേ. കുതിര ഓടുന്ന സമയത്ത് അതിൻ്റെ ലിൽഫ് ഒന്ന് നോക്കിക്കേ. ലിൽഫ്, അതിൻ്റെ കുളമ്പുകളില്ലേ? ആ കുതിരയുടെ കാല്, ആ കാലിനാണ് കുളമ്പ് എന്ന് പറയുന്നത്. ലിൽഫ്. ഒന്ന് പറഞ്ഞേ. ലിൽഫുൻ. അയ്യോ, അപ്പം അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും ഓടുന്ന സമയത്ത്. നല്ല നമ്മുടെ കാലുകളെക്കാൾ, നമ്മുടെ റിജിലിനേക്കാളും ലിൽഫിന് എന്ത് ചെയ്യും? നല്ല സ്ട്രോങ് കൂടും. നല്ല സ്പീഡിലൊക്കെ അല്ലേ കുതിരകളൊക്കെ ഓടാറുള്ളത്? ലിൽഫുൻ. അവസാനത്തെ കലിമത്ത് ലൊഫ്റുൻ. നമ്മുടെ ലൊഫ്റ്. എന്താണ് ലൊഫ്റ്? നമ്മുടെ തള്ളവിരലിന്, തമ്പിനാണ് നമ്മൾ ലൊഫ്റുൻ എന്ന് പറയുന്നത്. ലൊഫ്റുൻ. അയ്യോ, ലൊഫ്റുൻ. ഒന്ന് പറഞ്ഞു നോക്കാം നമുക്ക്. ലൊബിയുൻ, ലിൽഫുൻ, ലൊഫ്റുൻ. ഒന്നുകൂടി പറഞ്ഞേ. ലൊബിയുൻ, ലിൽഫുൻ, ലൊഫ്റുൻ. അയ്യോ, എങ്കിലേ ഈ 3 കലിമത്തുകളിലും വരുന്ന ആ ഹർഫ് ഏതാ? നേരത്തെ നമ്മൾ ത്വ ആണ് 3 കലിമത്തിലും വന്നതെങ്കിൽ ഈ 3 കലിമത്തുകളിലും ഏതാ വന്നത്? ത്വാൻ്റെ മുകളിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒറ്റ ഒരു കുത്തിട്ട് കൊടുത്താൽ അതേതായി? ലബി, ലിൽഫ്, ലൊഫ്ർ. അപ്പം നമുക്ക് ആ ഹർഫ് ഒന്ന് നോക്കാം. ഇതാണ് ഹർഫ്. ലബി, ലിൽഫ്, ലൊഫ്ർ. ലബി, ലിൽഫ്, ലൊഫ്ർ. അയ്യോ, അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ത്വ എന്ന ഹർഫും വ എന്ന ഹർഫും അതുമായി ബന്ധപ്പെട്ട കലിമത്തുകളും പഠിച്ചു. എങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഹർഫ് ത്വ,
ഹർഫുൽ ള എങ്ങനെ എഴുതാന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിയും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ആ ഹർഫുകൾ ഒന്ന് ടീച്ചർക്ക് എഴുതിയിട്ട് ഒന്ന് അയച്ചു കൊടുക്കണം. ഇന്ന് നമുക്ക് എഴുത്താവാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, സാറ് പറയുമ്പോൾ തന്നെ നിങ്ങൾ എഴുതണം. ഓക്കെ, പെട്ടെന്ന് ബുക്കും പെൻസിലൊക്കെ ഒന്ന് എടുത്തേ. ഓക്കെ, എങ്കിലും നമുക്ക് വീഡിയോയിൽ നോക്കാം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. അതുപോലെ തന്നെ നിങ്ങൾ എഴുതണം. നോക്കിക്കേ, നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ എൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുകളിൽ നിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ ത്വായിൻ്റെ ആ ഭാഗത്തേക്ക് കൂട്ടിമുട്ടിക്കുന്നു. വെരി ഗുഡ്. ഒന്ന് ഇതുപോലെ ഒന്ന് എഴുതി നോക്കൂ. ഓക്കെ, വെരി ഗുഡ്. ഒരു തവണ കൂടി. ഓക്കെ, ഗുഡ്. എങ്കിൽ ത്വാ നമ്മൾ പെട്ടെന്ന് എഴുതി. ഈ ത്വാന്റെ മുകളിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അത് ഏത് ഹർഫായിട്ട് മാറും? ഹർഫ് വാ. വീഡിയോ കാണൂ, പെട്ടെന്ന് എഴുതണേ. ഇതൊന്ന് നിങ്ങൾ ടീച്ചർക്ക് എഴുതി അയക്കാനുള്ള വർക്കാണ്. ഓക്കെ, നമ്മൾ നേരത്തെ ത്വാ എഴുതിയതുപോലെ എഴുതി മുകളിൽ എന്ത് ചെയ്യുന്നു, ഒരു ഡോട്ട്, ഒറ്റൊരു ഡോട്ട് ഇടുന്നു. ഓക്കെ, ഇതുപോലെ ഒന്ന് എഴുതിക്കേ. വെരി ഗുഡ്. ഒരു തവണ കൂടി. ഓക്കെ, അപ്പോൾ നിങ്ങൾ 2 ഹർഫുകൾ എന്ന് എഴുതി പഠിച്ചു. ഹർഫ് ത്വാ, ഹർഫ് വാ. ഇത് രണ്ടും നിങ്ങൾ ഈ എഴുതിയ 3 തവണ എഴുതിയില്ലേ, ത്വാ വാ. ഇനി ഫതഹ്, കസ്റ്, ലം, ത്വാ ത്വി തു, ള ലി ലു. ഇത് 3ഉം ഫതഹും കസ്റും ലമ്മും ഇട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതിയത് ഫോട്ടോ എടുത്തിട്ട് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഇന്നത്തെ സാറ് തരുന്ന വർക്ക് ഇതാണ്. അപ്പോൾ എല്ലാവരും നല്ല സ്മാർട്ടായിട്ട് എഴുതിയിട്ടുണ്ടാവും. നല്ല നീറ്റ് തന്നെ എഴുതിയത് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്ന് ത്വബിൽ നമ്മൾ എങ്ങനെയായിരുന്നു, നമുക്കൊന്നുകൂടി ഒന്ന്. ഓക്കെ, റെഡി, സ്റ്റാർട്ട്. ഡും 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 ഡും. അയവാ. ഓക്കെ, ഒന്നുകൂടി. ത്വബിലുൻ ഡും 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 ഡും. ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്.